തന്താനന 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 തന്താന. ഹലോ ഹലോ, ആരാ? ആ പരമാവനല്ലേ? അതെ. ആ പരമാവൻ ഞാനാ, കത്തറയിന്ന് സോമനാ. എന്തോണ്ട് സോമാ വിശേഷം? ആ എന്റെ മാമ ഒന്നും പറയണ്ട, ഞാനേ ഇവിടെ അറബിന്റെ കയ്യും കാലും പിടിച്ചൊരു വിസ ഒപ്പിച്ചിട്ടുണ്ട്. അത് കൊള്ളാലോ. അതുകൊണ്ട് അറബിക്ക് അടുത്ത ആഴ്ച പണി തുടങ്ങുവാ. ചെറുക്കനെ എത്രയും പെട്ടെന്ന് കയറ്റി വിട്ടേക്കണം. അതിനെന്തിനാ സോമാ, അടുത്ത ആഴ്ച പറ്റുമെങ്കിൽ രണ്ടു ദിവസത്തിനുള്ളിൽ തന്നെ അവനെ കയറ്റി വിട്ടേക്കാം. അങ്ങനെയാണെന്നുണ്ടെ അതാ മാമ നല്ലത്. സോമാ, പിന്നെ വേറൊരു കാര്യം സോമനീ ചെയ്തുണ്ടല്ലോ, വളരെ വലിയൊരു ഉപകാരമാ. ഇതൊക്കെ സോമനെ കൊണ്ടേ പറ്റൂ കേട്ടോ. ശരി മാമ. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ ശരി. എന്താ പറമ്പുച്ചേട്ടാ, വലിയ സന്തോഷത്തിലാണല്ലോ. ഹാ, ഒന്നും പറയണ്ട എന്റെ പുഷ്പ. ഇവിടെ ഒരു വൃത്തം കെട്ടോനില്ലയോ, അവനെ ഒരു കരയ്ക്കെത്തിക്കുന്ന കാര്യമാ. ഇനി അവനെ ഏത് കരയ്ക്കെത്തിക്കാനായിട്ട്? ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കല്ലയോ അവനെ കൊളക്കറി ഇരുന്ന് മുച്ചിട്ട് കളിച്ചത്. ഹാ, അതാ പുഷ്പ കുഴപ്പം. ഒരു പണിക്കും പോകാതെ കുറെ അവന്മാരുണ്ടെന്നേ, അവന്മാര് കാരണമാണെന്നേ ഇത് മൊത്തം പ്രശ്നമാകുന്നത്. ഇപ്പനറിയാവോ, അവന്റെ തള്ള ചത്ത അന്ന് മുതലേ ഓരോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ വളർത്തിയത്. വളർന്നപ്പോ അതിങ്ങനെയാണ്. അവന്റെ കുഴപ്പമല്ല, അവന്റെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവന്മാരാണ് നമ്മുടെ ചെറുക്കനെ കൂടെ കൊണ്ടുവരാൻ ചീത്തയാക്കുന്നത്. ആണ് പുഷ്പ, ആണ്, അത് തന്നെ കാര്യം. അവന്റെ കളിയൊക്കെ തീരാൻ പോകുവാ. ഇപ്പൊ വിളിച്ച നമ്മുടെ സോമന കേൾക്കാരനോ? അതെന്നേ. ആ സോമനെ അറബിയായിട്ടൊക്കെ വലിയ പിടിപാടാ. അവൻ വഴി ഒരു വിസ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അവന് എത്രയും പെട്ടെന്ന് ഈ ഇടാവളത്തിൽ നിന്ന് കയറ്റി അയക്കണം. ചേട്ടൻ ഒരു കാര്യം ചെയ്യും, അവൻ തന്നെ കുളക്കരയിൽ പോകും, നമുക്ക് അവനെ ചെന്ന് കയ്യോടങ്ങ് പോകാം. അത് വേണം അത് വേണം. അവനെ അവിടെ നിന്ന് മുങ്ങിക്കഴിഞ്ഞാല് എവിടെ പൊങ്ങുവാണെന്ന് ദൈവം തമ്പുരാനെ മാത്രമേ അറിയൂ. നമുക്ക് പോവാം. നീ അകത്ത് പോയി വല്ലോ എടുത്തോണ്ട് ഓടാ പെട്ടെന്ന്. അവന്മാരെ അവിടെ നോക്കിയിരിക്കുക. നിന്റെ അപ്പൻ ഇവിടെ ഒന്നും ഇല്ലയോടെ, കാണുന്നില്ലല്ലേ. നീ എന്തോന്നടേ അവിടെ തപ്പുന്നത്? കിട്ടിയോടാ അളിയാ, ഇന്നത്തേക്ക് രണ്ട് തേങ്ങ കിട്ടി, അത് പോരായോളിയാ. ഇന്നും തേങ്ങയും എടാ, ഇന്നും തേങ്ങയും കൊണ്ട് അങ്ങോട്ട് ജെല്ലി ഇട്ട് കളിക്കാൻ. അവന്മാരി എന്നെ പഞ്ഞിക്കിടും. നീ അകത്ത് പോയല്ല, മൊന്തയോ കിണ്ടിയോ വല്ലതും ഉണ്ടോ? മൊന്തയൊക്കെ വെച്ചുള്ള കളി മൊത്തം തീരാൻ പോവാടാ. അങ്ങേരെന്നെ ഗൾഫിൽ കയറ്റി വിടാൻ പോവാടാ. അതിന് പത്താം ക്ലാസ് ഗുസ്തിയായിട്ട് നിൽക്കുന്ന നിന്നെ കാരണം വിസ ആയിരുന്നു ഗൾഫിൽ നിന്ന്. ഓ, ആർക്കും ഉപകാരം ഇല്ലാത്ത ഒരാളിഞ്ഞ അളിയൻ എനിക്ക് ഖത്തറിലുണ്ട്. അയാൾ എനിക്ക് വിസ എടുത്ത് തരാന്ന് പറഞ്ഞേക്കുക. എടാ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗൾഫിലോട്ട് പോവാനേ പാടില്ല. നിനക്ക് അവിടുത്തെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ നീ അങ്ങോട്ട് ബുക്ക് എടുത്തോണ്ട് പോകുന്നത്? ഇല്ല, അറിയത്തില്ല. ആഹാ, അപ്പൊ എന്റെ പൊന്നുവൻ പോവാൻ തന്നെ തീരുമാനിച്ച് വെച്ചേക്ക് വൈദ്യോ. കൊള്ളാം. എടാ, നിന്നെ കൊണ്ടുവന്ന ഏത് വിസയിലാണെങ്കിലും നിനക്കറിയാവോ? ഇല്ല, അറിയത്തില്ല. എടാ, നിന്നെ കൊണ്ടുവന്നത് വല്ല ഒട്ടക വിസയോ വല്ലതും ആണെന്നുണ്ടെങ്കിൽ നിന്റെ കാര്യം പോക്ക. വെള്ളം പോലും ഇല്ലാതെ നീ അവിടെ കിടന്ന് ചാവും. ഇതൊക്കെ കൊണ്ടല്ലേ ഞങ്ങൾ ഗൾഫിൽ പോവാതെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? എങ്ങനെയാളിയാ ഒന്ന് രക്ഷപ്പെടുന്നേ. എടാ, ഞാൻ ആലോചിച്ചിട്ടൊരു ചെറിയ ബുദ്ധിയുണ്ട്. പക്ഷേ സംഭവം ഇച്ചിരി കൊനഷ്ടാ. നീ ആണെങ്കിൽ ഈ ബാധയൊക്കെ കൂടിയതുപോലെ അങ്ങോട്ട് അഭിനയിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിനക്ക് വിസ കിട്ടത്തില്ല, മെഡിക്കൽ പാസ്സാവാൻ വിസ കിട്ടത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ജന്മത്തിന് ഗൾഫിൽ പോകാനും പറ്റത്തില്ല. എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാം. ബാധ കയറിയ പോലോ? എങ്ങനെയാണ് ഈ ബാധ കയറിയ പോലെയൊക്കെ അഭിനയിക്കുന്നേ? എടാ, നീ സിനിമയും നാടകവും ഒക്കെ കാണാറില്ലേ, അതിനകത്തെന്തോ ഈ പറയുന്നത്. ഇവരുടെ ഈ നമ്മുടെ ശോഭന ഇവരൊക്കെ ആണെങ്കിൽ കാണിക്കത്തില്ലേ, നാഗവല്ലിയോ യക്ഷിയോ ഒക്കെയൊക്കെ ആയിട്ട് കാണിക്കുമല്ലോ. ഇതുപോലെ സിമ്പിളായിട്ടും കാണിച്ചാൽ മതി, ഇത്രയേ ഉള്ളൂ കാര്യം. അത് കൊള്ളാവല്ലോളിയാ. ഓ, നമുക്കങ്ങ് സൂക്ഷിക്കണം വളിയാ, സൂക്ഷിക്കണം. അയ്യോ, എന്തുവാ അടാ? സോമൻ വിളിച്ചിരുന്നു കത്തറിന്ന്. നിന്റെ വിസ അവൻ റെഡിയാക്കിയിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്തേ, പോയ റെഡിയായ പോയ മെഡിക്കലിഞ്ഞ് എടുക്കാം. ഞാനും വരുന്നില്ല. എന്തോ കുഞ്ഞി പറയുന്നേ, പോയൊന്ന് റെഡിയായിക്കേ. ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞ? ആഹാ, അത് കൊള്ളാലോ. ബാക്കിയുള്ളവനെ അല്ലോന്റെ കയ്യും കാലും ഒക്കെ പിടിച്ചിട്ട് അവര് വിസ റെഡിയാക്കിയത്. എന്നിട്ടിപ്പം വരുന്നില്ല പോലും. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാ വരുന്നില്ല. എന്റെ ഉത്തമൻ കുഞ്ഞെ, കുഞ്ഞു എന്തുവായി പറയുന്നത്? പോയിന്ന് റെഡിയായിട്ട് വാ, നമുക്ക് പോകണ്ടേ? ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞ, ഞാൻ എങ്ങോട്ട് വരുന്നില്ല. എന്റെ പുഷ്പ, ഇവന്റെ കയ്യും കാലും തല്ലി ഓടിച്ചിട്ടായാലും ഇവനെ ഞാൻ ഗൾഫിൽ കയറ്റി വിടും.
കയ്യിൽ നിന്ന് എങ്കയും പോകമാട്ടെ. അയ്യോ തമിഴ്, അയോക്യ നായ, എന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നുടെ കാൽ, ഉന്നുടെ കൈ ഞാൻ തള്ളിപ്പോട്ടിടവേ. ഉത്തമ, അയ്യോ അച്ഛാ അച്ഛാ, ഞാൻ എന്താ പറഞ്ഞേ, ഞാൻ എന്താ പറഞ്ഞില്ല. പുഷ്പ പുഷ്പ പുഷ്പ, എന്ത് പറ്റി പുഷ്പ എന്റെ കുഞ്ഞിന്, എന്ത് പറ്റി? കണ്ടടത്തോളം പ്രശ്നമാണല്ലോ ചേട്ടാ. അയ്യോ എന്താ പുഷ്പ? എനിക്ക് തോന്നുന്നു എവന്റെ ദേഹത്ത് വല്ല ബാധയും കേറിയാ. ബാധയോ? ബാധയെന്ന് വെച്ച് കഴിഞ്ഞാല് അവൻ ഈ കണ്ട കുളക്കരയിലൊക്കെ ഇരുന്ന് ഇല്ലയോ ചീട്ട് കളിക്കുന്നത്. നമ്മുടെ വടിക്കയിലെ മീനാക്ഷി ആ കുളത്തിൽ വീണല്ലയോ ചത്തുപോയത്. അവിടെ പ്രേതം പിന്നെ അവിടെ പണിയെടുക്കാൻ വന്നൊരു ബംഗാളിയുടെ ദേഹത്ത് കയറിയില്ലയോ. അവനെ ആശുപത്രി കൊണ്ടുവന്ന് വഴിക്കല്ലയോ പെട്ടിയോട്ടോ തോട്ടിൽ വീണ് അവൻ ചത്തുപോയത്. അയ്യോ ചത്തോ? ചത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന് അങ്ങനെ വരുമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇതിന് ആശുപത്രി ഒന്നും പറ്റത്തില്ല. പിന്നെ ഇതിനൊക്കെ പറ്റിയ ഒരാളുണ്ട്. ഏത് വലിയ പിശാചുക്കളെയും വരച്ചവരെ നിർത്തുന്ന സാക്ഷാൽ വൈജുതിരുവടി സ്വാമികൾ. അയ്യോ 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 അയ്യോ, കണ്ട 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 കണ്ട, സ്വാമിയുടെ പേര് പറഞ്ഞപ്പോ ചെറുക്കന് ബാധ ഇളകി. കണ്ടോ പുഷ്പ, എന്തെങ്കിലും ഒന്ന് ചെയ്യും പുഷ്പ, ഞാന് എന്തോ ചെയ്യും പുഷ്പ. ചേട്ടൻ വിഷമിക്കണ്ട, ഞാൻ സ്വാമിയെ വിളിച്ചോളാം. സ്വാമിയെ വിളിച്ച് ഞാൻ വരുത്തിച്ചോളാം. അയ്യോ ചെറുക്കന്റെ കാര്യം തീർക്കൻ. ചേട്ടൻ ഒരു കാര്യം ചെന്ന് പോയാ, ചെറുക്കനെ ഒന്ന് നോക്ക്. ഹലോ, വൈജുതിരുവടി സ്വാമികളല്ലയോ? പുഷ്പനാണേ. ആ ആ, പിന്നെ ഒരു കോളെത്തിട്ടുണ്ട്, ഒരു ബാധ ഒഴിപ്പിക്കല. കിട്ടുന്നതിന്റെ ബാധ എനിക്കൂടെ തന്നു കഴിഞ്ഞാൽ കാര്യം ഞാൻ റെഡിയാക്കി തരാം. ആ അപ്പൊ ഇനി പോരെ, ബാക്കിയെല്ലാം ഞാനേറ്റ്. ആ ഓക്കെ ചേട്ടാ, പറഞ്ഞു ചേട്ടാ. എന്തായി എന്തായി പുഷ്പ? ചേട്ടന്റെ ഭാഗ്യം എന്ന് പറഞ്ഞാ മതി, സ്വാമി എന്തായാലും വരാൻ നേരിട്ടുണ്ട്. അത് കാര്യമായി. പിന്നെ ഒരു ചാർത്തൊക്കെ എഴുതി തന്നിട്ടുണ്ട്, ഒരു കരിങ്കോഴിയെ വേണോന്നാ പറഞ്ഞത്. കരിങ്കോഴിയോ ചാർത്തോ എന്ത് വേണേങ്കിലും നമുക്ക് ശരിയാക്കാം. പിന്നെ ചേട്ടാ, സ്വാമി ഒരു കാര്യം പറഞ്ഞു, ചെറുക്കനെ ഒന്ന് സൂക്ഷിച്ചോളാൻ, അവൻ അവധം ഒന്നും കാണിക്കാതെ. അയ്യോ എന്റെ മോൻ, അവൻ ആ കുളക്കരയിലോട്ട് കണ്ടല്ലേ പോയത്. ബാ സോമാ, പെട്ടെന്നോ പെട്ടെന്നോ. പട്ടിയല്ലേ, ഞാനങ്ങ് പേടിച്ചു പോയി. എന്താ നടയത്? ചെലപ്പോ ഇതായിരിക്കോ വയ്യാത്ത ചെറുക്കൻ. ഓ കണ്ടിട്ട് കടിക്കുന്നതിനാന്ന് തോന്നല്ലോ. സ്വാമി തുടങ്ങിയാട്ട്. അയ്യോ സ്വാമിയുടെ പൂണൂലെവിടെ? അയ്യോ അത് കഴുകിയ വിട്ടേക്കോ, എടുക്കാൻ മറന്നുപോയി. പണ്ടാറടങ്ങിയല്ലോ. സാരമില്ല, ഒരു പൂണൂലുള്ള വകുപ്പൊക്കെ എന്റെ കയ്യിലുണ്ട്. നിനക്കും പൂണൂലോടെ? എന്തോ നടയ തപ്പി പിറക്കുന്നത്. എന്തോന്നടേ ഇത്? അണ്ടർവെയറിന്റെ വള്ളിയാ സമീ. ഇതാണോടെ പൂണൂല്? ആകെ ഉണ്ടായിരുന്ന ഒരു അണ്ടർവെയറിന്റെ വള്ളിയാ. അതിങ്ങ അഴിച്ചെടുത്ത് ഉരിഞ്ഞൊന്നും പോവാ നോക്കൂ, അല്ല പിന്നെ കാണും കുത്തി വെക്ക്. സ്വാമി തുടങ്ങിയാട്ട്. ഇതെങ്ങനാടേ ഇത്? തലേക്കൊണ്ട് സ്വാമി. വള്ളിക്കെട്ടായല്ല, ഇവിടെ ആരും കാണുന്നില്ലല്ലോ. ഇതന്നെ അല്ലയോടെ വീട്? ചച്ചുച്ചലമണ കളസ്തമാൻ തെരുതുരം. പറഞ്ഞേട്ടാ, ഇതാണ് സ്വാമി. ആ കാലയിലോട്ടങ്ങ് വീഴ്, കാലയിലോട്ടങ്ങ് വീഴ് സ്വാമി. സ്വാമി ഓം കീ ഭൂം ക്വാ ത്വാ സ്വാ സ്വാ. ദിവ്യജ്ഞാനി തന്നെ മേടിക്കുക, ദിവ്യജ്ഞാനി തന്നെ മേടിക്കുക. ആർക്കാ ഇവിടെ വയ്യാത്ത? ഇവിടുത്തെ ഉത്തമകുഞ്ഞിനാണ്. ഇങ്ങോട്ട് വിളിച്ചോളുക. ചെറുക്കൻ ഒരു ഷോക്ക് കൊടുത്ത് കിടത്തിയേക്കുവാട്ടിൽ. ആ ഹോമത്തിനുള്ള കള ഇങ്ങോട്ട് വരച്ചോളുക. സ്വാമി കൂട്ടിനുള്ള പൊടി എടുത്ത് വരക്കട്ടോ. നോക്കിയും കണ്ടുമൊക്കെ എടുത്ത് വരക്കണേടേ, ഇല്ലെങ്കിൽ രാത്രി പട്ടിണിയായി പട്ടിണിയായി നിന്നോട് പറയരുത്. രാത്രി വിശക്കുന്നേ വിശക്കുന്നേ നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യം. ഓ ക്ലീ ക്ലീ ത്രിപുട ത്രിപുട പഞ്ച ചതുർപുട. ഓ ത്രിപുട ത്രിപുട പഞ്ച ചതുർപുട സ്വാഹ. ഓ എന്തോന്നിടെ ഇതുള്ള പുട്ടുപൊടി വലിച്ചു വാരി മൂക്കിലും കയറ്റി. ഛേ ഇങ്ങോട്ട് മാറിക്ക്. ഓം ഉഷ്ണം ഉഷ്ണേന ശാന്തികൃഷ്ണ. ഓം ഉഷ്ണം ഉഷ്ണേന ശാന്തികൃഷ്ണ. ഇഷ്ടം ചൂടിന്റെ. എന്തോന്നിടെ ഇത് മന്ത്രം ചൊല്ലിയതാടേ.
അണ്ടവാർക്കപ്പണിക്കാരനെയൊക്കെ കൂടെ കൊണ്ടുവന്ന ഇതല്ല, ഇതിന്റെ അപ്പുറവും കേൾക്കേണ്ടി വരും. ഓ ആ കുട്ടിയെ ഇങ്ങോട്ട് വിളിച്ചോളുക. ഓ തളാങ്കിണക്ക ചണ്ട മൃദംഗം. ഓ ക്ലീം ക്ലീം സ്വാഹ. ഓ ഓ ക്ലീം ക്ലീം സ്വാഹ. തിങ്കളാസ്യേ ചാരുഷീലേ നാഗവല്ലി മനോന്മണി രാമനാഥൻ തേടും ബാലേ. ഓം ക്ലീം ഇങ്ങോട്ടിരിക്കുക, ഇങ്ങോട്ടിരിക്കാൻ, ഇങ്ങോട്ടിരിക്കുക. ചിങ്കിടി പിടിച്ചിരുത്തിക്കൊള്ളുക, ഇവിടെ ഇരിക്കുക, ഇവിടെ ഇരിക്കാൻ. ആരാ നീ, എന്തിനു വന്നു, എന്ത് പട്ടി ആരാ നീ? സരളേ അമി, സരള തമിഴ് സെറ്റപ്പ് അല്ലയോ? ആ കരിങ്കോഴിയും കൂടെ കൊണ്ടുവന്നേ. ഓം ക്ലീം ക്ലീം ത്രിപുട ത്രിപുട പഞ്ചചതുർപുട. ഓം ക്ലീം ക്ലീം എന്തായാലും ആട്ടെ, ഇതിലേക്ക് കേറടി. ഒഴിഞ്ഞു പോകുന്നുണ്ടോ ഇതിലേക്ക് കേറാൻ ഇതിലേക്ക് കേറടി. കിലോ കോഴി, കാട്ടുകോഴി, കരിങ്കോഴി, ബ്രോയിലർ കോഴി, കിലോ 80 രൂപ. കേറടി ഇതിലേക്ക് കേറാം. എടി എന്തുവാണേത്, ഇടി കേറടി ഇതിലേക്ക്, ഇടി കേറാൻ. എന്റെ പൊന്നു മോളല്ലയോ, ഒന്ന് കേറടി, എന്റെ മോള് കേറടി. ഇതല്ല ഇതിന്റെ അപ്പുറത്തെ വാറ ഞാൻ എന്തോടാ. എല്ലാവരും കണ്ണുകളും കൂടെ തുറന്നോളുക സ്വാമി, എല്ലാവരും കണ്ണുകളും കൂടെ തുറന്നോളുക. ഇങ്ങോട്ട് വരിക, ഉള്ളോട്ട് നീ നിക്കുക. എന്റെ ദേഹത്ത് കയറി നിൽക്കണം, വെള്ളത്തിൽ വീണ് ചത്ത മീനാക്ഷി. ഞാൻ അങ്ങനെ പറഞ്ഞില്ലേ, ഇച്ചിരി കുഴപ്പക്കാരിയൊക്കെ ആയിരുന്നു ഞാൻ. പക്ഷേ ഭൈരവീ മന്ത്രം ഉപയോഗിച്ച് ആവാഹിച്ചു എടുത്തു കോഴിയിലേക്ക് ഞാൻ ഇങ്ങ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ചെറുക്കനെ നിങ്ങൾക്ക് എവിടെ വേണേലും വിടാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പൊ കാര്യങ്ങളൊക്കെ ഇവിടെ സ്വാമി. അപ്പൊ ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാം. അപ്പോ അത്താഴം കൂട്ടിയാണ്. ഏയ് പിന്നോട്ട് മാറി നിൽക്കുക. രാജമണി ചെലവായാലെന്താ, നമ്മളെ ഉത്തമം കൊച്ചിന്റെ നയത്തോളം ആരെയും പോയി. ഇനി നമുക്ക് അവനെ ജർപ്പിലാക്കാൻ ഇവിടെ വന്നിട്ട് വിടാം. നമുക്ക് ഇപ്പൊ തന്നെ മെഡിക്കൽ എടുക്കാൻ വിട്ടോ? അയ്യോ അതൊരു കുഴപ്പമില്ല, നമുക്കൊരു
വെള്ളം നിറയ്ക്കാൻ മകളെ എണ്ണീറാ പോലെ എണ്ണീര് പോലെ വേഷവന്മാർക്ക് റെഡിയാക്കി പോകാം, നമുക്ക് മെഡിക്കൽ എടുക്കാൻ പോകണം. അപ്പൊ ഇപ്പൊ ആണെങ്കിൽ എല്ലാം പോയി കൈയോടെ മെഡിക്കൽ എടുക്കാം. ഹലോ, ആ ഹലോ, ആ പരമോമനല്ലേ? മാമ ഞാനാ മാമ കത്തറിന് സോമന. മാമ എന്തായി മാമ ചെറുക്കന്റെ കാര്യം? ഇവിടെ അറബി എനിക്ക് ഒരു സമാധാനം തരുന്നില്ലെന്ന്. അയ്യോ സോമ, നമ്മുടെ ഉത്തമകുഞ്ഞ് രണ്ടു ദിവസം ആയിട്ട് ഈ കഫക്കെട്ട് നമ്മുടെ പുഷ്പം പറഞ്ഞ് കഫക്കെട്ടുള്ളപ്പം മെഡിക്കൽ എടുക്കരുതെന്ന്. അതെ, എസ്റേലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞ പ്രശ്നമാ. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഷായം കൊടുത്തിരിക്കുക. എന്റെ മാമ നിങ്ങൾ കഷായമോ വിഷമോ എന്തെങ്കിലും ഒക്കെ കൊടുത്ത് ചെറുക്കനെ ഇങ്ങോട്ട് കയറ്റി വിടും മാമ. അതെ, സോമം പറഞ്ഞ കേൾക്കാത്ത കത്തറയുണ്ടോ അവിടെ? ശരിയാ, എന്നാലും മാമനവരെ കയറ്റി വിടും. അത് സോമനെന്ന് പറയുന്ന അഞ്ചെങ്കിലൊക്കെ ആണെന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അറബി അങ്ങ് കേട്ടോളന്നേ. കയറ്റി വിട്ടേക്കാം. ശരി, ആയിക്കോട്ടെ. പുഷ്പ ഒന്നും പറയണ്ട, അറബി ഒരു സമാധാനം കൊടുക്കുന്നില്ലെന്നേ. ഈ പരുവത്തിൽ ഈ ചെക്കൻ നമ്മൾ എങ്ങനെ മെഡിക്കലുമാക്കാത്തുന്നേ? പറഞ്ഞു കേട്ടാ, ഇതിപ്പോ താഴെ കൊണ്ട് നടന്നില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റിയ ഒറ്റ ഒരാളെ ഉള്ളൂ. കത്തറ ആളെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ആളെ വന്നോളൂ. ചേട്ടൻ ചെന്നാ ചെറുക്കന്റെ കാര്യം ഒന്നും അവന്റെ ഒരു ഗുണം അറിയാലോ. കൂടാത്ത ഇപ്പൊ വേറെ ഞാൻ അതുവഴി പോകാൻ ചിലപ്പോ അവൻ അതുവഴി വരും. സോമൻ ഒരു തഞ്ചത്തിനും തയത്തിലും ഒക്കെ പിടിച്ചോടെ എനിക്കറിയത്തില്ല. ചെറുക്കൻ താണ്ട് ഓടി വന്ന് തെങ്ങി ഒറ്റ വീഴ്ച. അച്ഛൻ അച്ഛന് പോരുമോ? അച്ഛൻ വരും, അച്ഛൻ വന്ന് പോയിക്കോളും. ഭർത്താവായ ദൈവമേ, ഭർത്താവായ ദൈവമേ, ദൈവത്തിന്റെ നാമത്തിൽ, ദൈവത്തിന്റെ നാമത്തിൽ, ഞാൻ ഇന്ന് മുതൽ, ഞാൻ ഇന്ന് മുതൽ അവിടുത്തെ പിൻഗാമിയാകുന്നു, അവിടുത്തെ പിൻഗാമിയാകുന്നു. ഇന്ന് മുതൽ പുഷ്പണെന്ന് ഞാൻ, ഇന്ന് മുതൽ പുഷ്പണെന്ന് ഞാൻ ജോസഫ് എന്ന് പേരറി. ജോസഫ് എനിക്കല്ല അസുഖം, വേറെ ആർക്കാണ് കുഞ്ഞാട്? അയ്യോ ഇങ്ങേർക്കും അല്ല, ഈ കിടന്ന ചെറുക്കന അസുഖം. ഒരു ഷോപ്പ് കൊടുത്ത് കിടത്തിയേക്കുവാ. ഇറങ്ങിപ്പോകാൻ ഗ്ലോറി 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 ഇറങ്ങി
അത് പുഷ്പ അച്ഛനിപ്പം ഉമ്മോന്ന് വല്ലതും വിളിച്ചോ? അല്ല അത് പിന്നെ നാളെ കിടികിട്ടി കഴിയുമ്പോ ആരായാലും ഉമ്മോന്ന് വിളിച്ചു പോകത്തില്ലേ? ഇനിയോ ഇല്ലയോ? ഇനി ആരെങ്കിലും ഉണ്ടോ പുഷ്പന്റെ കയ്യില്? ഈ പുഷ്പന്റെ കയ്യിലുള്ള എവിടെ ഇരിക്കട്ടെ, ആധുനിക വൈദ്യശാസ്ത്രത്തിന് മാറ്റാൻ പറ്റാത്ത വല്ല ഉണ്ടോ? ഒന്നുമില്ല. ഇപ്പനറിയാ ഈ മാടമ്പള്ളിയിൽ ഒരു മനോരോഗ്യം ഉണ്ടായിരുന്നല്ലോ, ആ മനോരോഗ്യ ഹിപ്നോട്ടിസ് ചെയ്ത് ഒരു ഡോക്ടറുണ്ട്, ഡോക്ടർ സണ്ണി. ഡോക്ടർ സണ്ണി അത് കേട്ടിട്ടില്ല? ഇല്ല. കേട്ടു സണ്ണി അമ്പട കേമ സണ്ണി കുട്ട. ഇപ്പനറിയാവോ ലോക പ്രശസ്തമായ 10 മണ്ടത്രങ്ങൾ അവന്റെ പേരില്ല. ഞാൻ വിളിച്ചിട്ടുണ്ട്, വണ്ടി ഇങ്ങ് വരും, അവനെ വന്ന് പറയാൻ പറ്റി ഇരിക്കാം. രോഗിക്ക് ഒരല്പം പ്രായ കൂടുതലാണ്. എന്റെ സണ്ണി ഇത് നമ്മുടെ പുഷ്പനാ. അയ്യോ പുഷ്പനൊന്നും അല്ല. ഞാനങ്ങ് മഹേന്ദ്രനാഥിൽ സൃഷ്ടിച്ചത് അന്ന് പമ്പയുടെ തീരത്ത് ഒരു കുറ്റിവേടി മരിച്ചിരുന്നപ്പോഴാണ് എന്റെ ഉള്ളിൽ ഒരു ബോധോദയം. അപ്പൊ തന്നെ എന്റെ കാവിലെ ദേവത നേരിട്ട് പ്രത്യക്ഷം. അയ്യോ കാവിലെ ദേവത ഒന്നുമല്ല, ഇത് ഇവിടുത്തെ ഉത്തമ കൊച്ചന അവന്റെ കോല. ഇപ്പൊ ഇതാ സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത്ര ഭയാനകമായ ഒരു വെർഷൻ ഇത് ആദ്യമായിട്ടാണ്. ഹിപ്നോട്ടിസ് ചെയ്തിട്ടോ? അയ്യോ ഇവനൊക്കെ മാറ്റായോ? ആണോ? ഇപ്പൊ വലിയ ഭൂതത്തെ ഏൽപ്പിച്ച പ്രേതത്തെ ഏൽപ്പിച്ച എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെയാണോ കൊണ്ടുവരുന്നത്? മാമ എന്തായി മാമ ഇവിടുത്തെ കാര്യങ്ങൾ? നിങ്ങൾ ചെറുക്കനെ ഇവിടെ എന്തോ ചെയ്യുമോ മാമ? എനിക്കിവിടെ അറബി ഒരു സമാധാനം തരുന്നില്ലെന്ന്. അതെ സോമം കുഞ്ഞ്, അതെ ഉത്തമന്റെ കപ്പുപ്പ തൊണ്ടയിൽ നിന്ന് ഇപ്പൊ നെഞ്ചു വരെ വന്നിരിക്കുവ. അതെ ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങിക്കോട്ടെ, അപ്പോഴത്തേക്കാണ് കേച്ചു വിട്ടേക്കാം. നിങ്ങൾ മാമ നിങ്ങൾ നെഞ്ചത്തൊന്ന് താഴോട്ടോ മേലോട്ടോ എങ്ങോട്ടോ എനിക്ക് ഇവിടെ അറബി എനിക്കൊരു സമാനം തരുന്ന അറബിയുടെ പണിയും കൂടെ ഞാൻ ചെയ്യേണ്ടി വരും മാമ. നിങ്ങൾ ചെറുക്കനെ കയറ്റി വിടും മാമ. ഇത്രയും വലിയ കമ്പനിയില് ഇത്രയും വലിയ ഒരാള് സോമൻ അങ്ങോട്ട് പറഞ്ഞ കേൾക്കാത്ത അറബിയോ? അത് പറഞ്ഞോമാടി നടക്കത്തില്ല. പെടുത്തിക്കൊണ്ടിരിക്കും എനിക്ക് തോന്നി ചെറുക്കനാണെങ്കിൽ നമ്മുടെ ചെറുക്കനാണെങ്കിൽ ഇപ്പൊ ആക്രമം കൂടിക്കൊണ്ടുവരും. അറബിച്ചേട്ടനടുത്ത് ആ ഒരു കാര്യം പറഞ്ഞാൽ രക്ഷപ്പെടുവോ? നീ പിന്നെ പറയുകയാണെങ്കിൽ എന്തായാലും പറ. എന്നെ പറമ്പുച്ചേട്ട ഞാൻ കണ്ടെടുക്കണോ? ഇതിപ്പോ മറ്റാരും അല്ല, സ്വാമി വന്നു നടന്നോ ഇല്ല, തത്തനാരും വന്നു നടന്നോ ഇല്ല, തണ്ണി വന്നു നടന്നോ അത് പിന്നെ നടന്നു. അപ്പൊ നമ്മളെ ചെറുക്കന്റെ ദേഹത്ത് കയറിയത് മറ്റവനാ? മറ്റവനാഭേദക്കാര് അവരെ ഒഴിപ്പിക്കാൻ പറ്റിയ ഒരു ഉസ്താദ് നമ്മുടെ കയ്യിലുണ്ട്. ഉസ്താദ് സാക്ഷാത് മമ്പ്രം മായൻകുട്ടി. ഏത് വലിയ ജിന്നിനെ പിടിച്ചവിടെ നിർത്തുന്നു ഉസ്താദ്? ആളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്, ആളെ കൊഞ്ഞു വരും. Yeah.
ഇവിടുത്തെ ഉത്തമം കൊച്ചിനാണ്. ഇതുപോലെ ഒരു സാധനം ഇവിടെ കിടന്ന് കറങ്ങുന്നത് മണ ഇപ്പൊ നമുക്ക് കിട്ടി. എന്താണ് അതാണ് ഒരു കറുത്ത ചിന്ന ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ഇന്നൊന്നുമില്ല, വേണ ഒരു കുപ്പി റമ്മ എടുക്കാം. അത് നമുക്ക് പറയാം. അത് നമുക്ക് ജീവനെ തന്നെ ഇപ്പൊ പിടിച്ചു കേട്ട മോനെ ശുക്കൂരേ. ആ രണ്ടിന്റെ സ്നാനം തന്നിരുത്തേ. അല്ല, നമ്മളെ കറുത്ത കോഴിച്ച് മുട്ട കഴിഞ്ഞിരിപ്പില്ലേ, അതിനോട് കൊണ്ടുവന്നാണ് നമ്മള് നോക്കട്ടെ. ഇതാണ് പ്രയോഗം. ഇപ്പൊ കണ്ടോണം. നമ്മളെ ഇവനെ അങ്ങോട്ട് പിടിച്ച് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവനെ നമ്മൾ ഇപ്പൊ തന്നെ ഇതിനകത്ത് ക്ലിയർ ആക്കിയിട്ട് നമ്മള് പോയിട്ട് കടലിൽ കളഞ്ഞാലേ ഇത് ശരിയാവുള്ളൂ. അപ്പൊ ഇതിന് ഇവിടെ കിടന്ന് ഭയങ്കര കാര്യത്തിന് നമ്മൾ ഇപ്പൊ ശ്രദ്ധിക്കുന്ന വെള്ളം എടുത്താണ് മന്ത്രിച്ച വെള്ളം. ഇതിനകത്തുള്ള പ്രയോഗമാണ് ഇതിനും വെള്ളം. ആണോ? സാമി കൊടുക്കല്ലോ. ആ ഉസ്താദ് കൊണ്ടിട്ട് തന്നെ രക്ഷിതാക്കി ഉണ്ട്. എന്റെ അമ്മ കുളിച്ചേ ഇവനെ. ചെറുക്കൻ ചത്തു പോയാണ് തോന്നുന്നു. നിങ്ങൾ വല്ലതും തട്ടിച്ചില്ല. അപ്പൊ ഈ മുട്ടക്കകത്ത് അവനെ മുഴുവൻ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ കടയിൽ കൊണ്ട് കളഞ്ഞിട്ട് നിങ്ങളെ കൃത്യമായിട്ട് വരെ അറിയിക്കാം. അവനെങ്ങനെ വെച്ചോളൂ, അപ്പൊ ഞാൻ പോട്ടെ. ശരി. ഞാൻ എങ്ങും കേറിയിട്ടില്ല. രണ്ടു പേരോട് ഒരു കാര്യം പറയാം. നിങ്ങൾ ആദ്യം സ്വാമിയെ വിളിച്ച് പോയില്ല, കത്തനാരി വന്ന് പോയില്ല, സണ്ണി വന്ന് പോയില്ല, നാട്ടിൽ പോയി കാവലും വന്ന് നല്ലത് അവതാണില്ല. ഇനി എനിക്ക് മെഡിക്കലും പാസാവാൻ പറ്റത്തില്ല. അപ്പൊ പുഷ്പം ഇതുവരെ ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മുടെ കേരളം അന്ന് സമ്പൂർണ്ണ ചാറ്റർലേനൊക്കെ അങ്ങ് പറയും. അന്ന് തീരിക്കുന്ന ആൾക്കാര് കംപ്ലീറ്റ് ആൾക്കാരും ഇരുവാല സ്വാമിയുടെയും കള്ളക്കാൻ ആൾക്കാരുടെ അടുത്ത് ഒക്കപ്പോ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല. പുഷ്പനൊന്നുള്ള രക്ഷപ്പെടാൻ ഒരിക്കലും.